ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഏത്തപ്പഴം വെച്ചൊരു പാൻ കേക്ക്. ഇതിലേക്ക് ആവശ്യമായത് ഒരു ഏത്തപ്പഴം, 1 കപ്പ് മൈദ, പിന്നെ കുറച്ച് നെയ്യ്, 2 മുട്ട, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര കൂടി. ഏത്തപ്പഴം നമുക്ക് ചെറുതായി ഒന്ന് കട്ടാക്കിയെടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് 2 മുട്ട കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1 ടീസ്പൂണോളം നെയ്യ് മതിയാകും. കട്ടാക്കി വെച്ചേക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വരട്ടി കൊടുക്കാം. ഏത്തപ്പഴമൊക്കെ ഒന്ന് കുക്കായി വരണം, അതുവരേക്കും നമുക്ക് വരട്ടി കൊടുക്കാം. ഇപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുട്ട കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി തിക്കാവാനും ഒത്തിരി ലൂസാവാനും പാടില്ല. ഈ ഒരു പാകത്തിന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തുറന്ന് തന്നെ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു വശം അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ പൊടിഞ്ഞു പോകാതെ നന്നായി തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ മറുവശവും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്.